ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മെറി ബേക്സിന്റെ ക്രിസ്മസ് സീരീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു അടിപൊളി കുക്കീസ് ആണ് ഉണ്ടാക്കുന്നത്. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ മുട്ടയില്ലാതെ ഈ കുക്കീസ് നമുക്ക് വളരെ വേഗത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതാണ് നമ്മുടെ സ്നോ ബോൾ കുക്കീസ്. This is a no fail recipe and anybody can try this with 100% success. So let us move to the recipe. ഇനി നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ ഒന്ന് പരിചയപ്പെടാം. ഇത് നമുക്ക് 1.5 കപ്പ് മൈദയാണ്, നോർമൽ മൈദ ഞാൻ അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് 1/2 കപ്പ് കാഷ്യൂനട്ട് കുഞ്ഞതായിട്ട് മുറിച്ചിട്ടേക്കുന്നതാണ്. ഇത് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. പിന്നെ ഇത് 1/2 കപ്പ് ബട്ടർ റൂം ടെമ്പറേച്ചറിൽ മാറ്റി വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിനകത്ത് ബട്ടർ ഇട്ടിട്ടൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. ഈ ബട്ടറിനകത്ത് ജസ്റ്റ് ഒന്ന് ലൂസാക്കാനാണ്. ഇതിനകത്ത് നമ്മുടെ ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഷുഗറും ബട്ടറും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗർ ഇച്ചിരി ഒന്ന് മെൽറ്റ് ആവും. ഇത്ര ഇതിൽ കണ്ടോ, ഇത് ഇച്ചിരി ക്രീമി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൈദയൊക്കെ ചേർക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കിയാണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ മൈദ ചേർക്കാം. ഇതിനകത്തോട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. കാഷ്നട്ട് അല്ലാതെ നമുക്ക് ബദാമോ വേറെ ഏതെങ്കിലും നട്ട്സ് നമുക്ക് യൂസ് ചെയ്യാം. വാൾനട്ട്സ്, പീക്കൻ നട്ട്സ്, എനിത്തിങ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ റെസിപ്പിക്ക് വേണമെങ്കിൽ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാം. ഇവിടെ ഞാൻ 1/4 കപ്പ് ഓഫ് പൗഡർ ഷുഗർ ആണ് യൂസ് ചെയ്തേക്കുന്നത്. സോ ഇറ്റ്സ് മൈൽഡ്ലി സ്വീറ്റ്. ഇഫ് യു വോണ്ട് യു കൻ ആഡ് മോർ ഷുഗർ ആസ് വെൽ. ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നൗ യു കൻ യൂസ് യുവർ ഹാൻഡ് ആൻഡ് മിക്സ് ദിസ് വെൽ. ഇപ്പം നമുക്കിത് ഒരു ക്രംബ്ലി സ്ട്രക്ചർ ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇങ്ങനെ ടെക്സ്ചറായി. അപ്പം നമ്മളിതൊന്ന് നോക്കാം ശരിയായോ എന്ന് വെച്ചാൽ, ഇങ്ങനെ കുറച്ച് പിടിച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഒരു ബോളായിട്ട് ഉരുട്ടി വരണം. ഇതാണ് നമ്മുടെ കറക്റ്റ് ടെക്സ്ചർ. അപ്പോൾ നമ്മുടെ ഒരു കുക്കി ഷേപ്പിൽ ഇങ്ങനെ ആകണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് മിക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബേക്കിംഗ് ട്രേയിൽ ഇതങ്ങ് സെറ്റ് ചെയ്യാം. ഇൻ കേസ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ബോൾ ഷേപ്പ് ആയില്ലേൽ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ യോജിപ്പിച്ചാൽ മതി. ബിക്കോസ് ദിസ് ഡിപെൻഡ്സ് ഓൺ ദ ക്വാളിറ്റി ഓഫ് ഫ്ലോർ വി ആർ യൂസിങ്. കണ്ടോ, നമ്മുടെ ഒരു പെർഫെക്റ്റ് ബോൾ ആയിട്ടുണ്ട്. നമ്മുടെ ബേക്കിംഗ് ട്രേയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. ഈ ബേക്കിംഗ് ട്രേയിൽ ഞാൻ എണ്ണ വെച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മെഷർമെന്റിൽ എനിക്ക് 15 കുക്കീസ് കിട്ടിയിട്ടുണ്ട്. ഓവൻ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം. സോ നൗ വി ഷാൽ ബേക്ക് ദീസ് കുക്കീസ് ഇൻ എ പ്രീഹീറ്റഡ് ഓവൻ ഫോർ 20 മിനിറ്റ്സ് അറ്റ് 180 ഡിഗ്രീസ്. നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് 1/2 കപ്പ് പൗഡേർഡ് ഷുഗറാണ്. ഇത് കുക്കീസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്നോ എഫക്റ്റ് കൊടുക്കാനായിട്ട് ഓരോ കുക്കീസ് ഈ പൊടിച്ച പഞ്ചസാരയിൽ നമ്മൾ ഉരുട്ടിയെടുക്കാം. ദെൻ ഓൺലി ആ റെസിപ്പി വിൽ ബി കംപ്ലീറ്റ്. ദാറ്റ്സ് വൈ ഇറ്റ്സ് കോൾഡ് എ സ്നോ കുക്കീസ്. ഇത് ചൂടോട് തന്നെ ചെയ്യണം, എന്നാലേ നമ്മുടെ പഞ്ചസാര അതിൽ ഒട്ടിപ്പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേപോലെ നമ്മൾ എല്ലാ കുക്കീസും റെഡിയാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കീസ് എല്ലാം ഞാൻ നല്ലതായിട്ട് ഷുഗറിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെയും കംപ്ലീറ്റ്ലി ആറാൻ വെക്കാം. കുക്കീസ് നല്ലതായിട്ട് ആറിക്കഴിഞ്ഞിട്ട് ഇത് ഒന്നുകൂടെ നമുക്ക് ഷുഗർ പൗഡറിനകത്ത് കോട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഓപ്ഷണൽ ആണ്. ദെയർ ഇറ്റ് ഈസ്, ആ സ്നോ കുക്കീസ് ആർ റെഡി ഹിയർ. വളരെ എളുപ്പത്തിൽ വിത്ത് വെരി ഫ്യൂ ഇൻഗ്രീഡിയൻസ് വി ഹാവ് ക്രിയേറ്റഡ് എ വെരി യമ്മി സ്നോ കുക്കീസ് ടുഡേ വിത്ത് മെറി ബേക്സ്. പൗഡേർഡ് ഷുഗറിൽ ഈ കുക്കീസ് കോട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ്. ഇഫ് ഇറ്റ്സ് നോട്ട് കോട്ടഡ് ഓൾസോ ഇറ്റ് വിൽ ബി സിംപ്ലി യമ്മി. അപ്പോൾ നമ്മുടെ സ്നോബോൾ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതിന്റെ ഇൻസൈഡ് എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ടേക്ക് എ ബൈറ്റ്. അടിപൊളി, റിയലി ടേസ്റ്റി. ഇറ്റ്സ് റിയലി വെരി സോഫ്റ്റ് ആൻഡ് വെരി നൈസ് ആൻഡ് റിയലി ക്രഞ്ചി വിത്ത് ദ കാഷ്യൂ നട്സ് ആൻഡ് ഓൾ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അപ്ഡേറ്റ് ചെയ്യണം. I hope you enjoyed my video. So stay tuned with Medibakes for interesting and creative videos. Thank you for watching Medibakes.